100% ഷുവർ ലേണിംഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലയാളം കവിയായിരുന്ന കടമ്പനിട്ട രാമകൃഷ്ണന്റെ ജീവിതചരിത്ര കുറിപ്പാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. മേലേത്തറയിൽ രാമൻ നായരുടെയും കുട്ടിയമ്മയുടെയും മകനായി 1935 മാർച്ച് 22 അദ്ദേഹം ജനിച്ചത്. കടമ്പനിട്ടയിലും പത്തനംതിട്ടയിലുമായി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഡിഗ്രി വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം കൊൽക്കത്തയിലേക്ക് പോയി, പിന്നീട് ചെന്നൈയിലെത്തി. 1959 തപാൽ ഓഡിറ്റ്സ് ആൻഡ് അക്കൗണ്ട്സ് വകുപ്പിൽ ജോലി ചെയ്തു. 1967 മുതൽ 1992 വരെ തിരുവനന്തപുരത്ത് ജോലി ചെയ്തു. അദ്ദേഹം പഠനകാലത്ത് സ്റ്റുഡൻസ് ഫെഡറേഷനിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഇടപെട്ടിരുന്നു. 1992 CPI സാംസ്കാരിക വിഭാഗമായ പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ വൈസ് പ്രസിഡന്റും 2002 പ്രസിഡന്റും ആയി. പിന്നീട് അദ്ദേഹം മരിക്കുന്നതുവരെ സംഘത്തിന്റെ പ്രസിഡന്റായി തുടർന്നു. 1996 പത്തനംതിട്ടയിലെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചു. അദ്ദേഹത്തിന്റെ ബാല്യകാല അനുഭവങ്ങൾ, പ്രത്യേകിച്ച് പടയണി ഗാനങ്ങൾ അദ്ദേഹത്തിന്റെ സാഹിത്യ പ്രവർത്തനങ്ങളിൽ ശക്തമായ സ്വാധീനം ചെലുത്തി. ചൊൽക്കാഴ്ചകളിലൂടെയും കവിയരങ്ങുകളിലൂടെയും മലയാള കവിതയെ ആസ്വാദകരിലേക്ക് എത്തിച്ചു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഞാൻ എന്ന കവിത 1965 സമീക്ഷ മാസികയിൽ പ്രസിദ്ധീകരിച്ചു. അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ അതിന്റെ ശക്തി, ഊർജം, നാടൻ സ്പർശനം എന്നിവയ്ക്ക് പരക്കെ വിലമതിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ കൃതികൾ സാധാരണക്കാർക്ക് പോലും കവിതയെ ആസ്വാദകരമാക്കുന്ന ഒരു ജനകീയ ആകർഷണവും ജനപ്രീതിയും നൽകി. കുറത്തി, കടിഞ്ഞൽ പൊട്ടൻ, മിശ്രതാളം, മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, കടമ്പനിട്ടയുടെ കവിതകൾ, വെള്ളി വെളിച്ചം, കുപ്പയിലുണ്ടൊരു മാണിക്യം, ഈ പൂജയാണ് എന്റെ ദുഃഖം എന്നിവ അദ്ദേഹത്തിന്റെ കൃതികളിൽ ചിലതാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ആശാൻ സമ്മാനം, അബുദാബി മലയാളം സമാജം അവാർഡ്, ന്യൂയോർക്ക് മലയാളം ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ അവാർഡ്, മസ്കറ്റ് കേരള സാംസ്കാരിക കേന്ദ്രം അവാർഡ്, ബഷീർ പുരസ്കാരം, മഹാകവി പന്തളം കേരളവർമ്മ കവിതാ അവാർഡ് എന്നീ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 2008 മാർച്ച് 31 അദ്ദേഹത്തിന്റെ 73 വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു.